हरिप्रिये वाञ्छाकल्पतरुभ्ये च कृपा सिन्धुभ्येव च पतिनां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने। नमस्ते सारस्वदेवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण प्रभात की जय गुरुदेव की जय आनंद कोटि वैष्णव भक्त की जय। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മൾ ഇന്നലെ എട്ടാമത്തെ ശ്ലോകമായിരുന്നു. ഇന്നലെ എട്ടാമത്തെ ശ്ലോകമായിരുന്നില്ല. എട്ടാമത്തെ ശ്ലോകത്തിലെ എട്ടാമത്തെ ശ്ലോകം കുറച്ച് ബാക്കിയുണ്ട്. ഇവിടെ നോട്ടായിരുന്നുണ്ട്. ഹരേ കൃഷ്ണ. നമ്മള് അതായത് ഒരു ഭക്തൻ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാണ് അല്ലെ. ഏത് സമയത്തും ഭഗവാനെ കീർത്തിക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ മരണ സമയത്തായാലും ഭഗവാനെ ഓർക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ ഏത് സമയത്തും ഭഗവാനെ ഓർമ്മിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിൽ പറയണത് നമുക്ക് എങ്ങനെ രീതിയിലും രാഗഭക്തിയും രാഗാനുഗ ഭക്തിനെയും പറ്റി നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. കാരണം ആദ്യം തന്നെ നവാഗത ഭക്തന്മാർ നിയതമായ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും. അങ്ങനെ നാമരൂപ ഗുണത്തോടുകൂടി ഇവിടെ നോട്ടാണ് നമ്മൾ ഇതും അടുത്ത സ്ലൈഡും ഇവിടെ നോട്ട് നമ്മൾ ഒന്നുകൂടെ പറയാം. അപ്പൊ നമ്മൾ നിയതമായ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം എന്ന് പറയുന്നുണ്ട് അല്ലെ. നവാഗത ഭക്തകർ നിയതമായ, അപ്പൊ എന്താണ് നമ്മൾ അതിന് സാധന ഭക്തി എന്ന് പറയുന്നത് അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോൾ അല്ലെ. ഇത് നമ്മൾ ചെയ്യണം. ആദ്യത്തെ ലെവലില് നമുക്ക് ആ അഭിരുചിയും കാര്യങ്ങളും ഇല്ലെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ സാമാന്യ ഭക്തിയിൽ നിന്ന് പിന്നെ സാധന ഭക്തിയിലേക്ക് നമ്മൾ കടക്കണം. സാമാന്യ ഭക്തി ആയിരിക്കും നമുക്ക് ആദ്യമേ കൃഷ്ണാബോധത്തിലേക്കും. ഭക്തി എന്ന് പറയുമ്പോ ഒരു വ്യക്തിക്ക് ഭക്തി എന്ന് പറയുമ്പോ സാമാന്യ ഭക്തി ഉണ്ടാവും അല്ലെ. നമ്മളെല്ലാവരും സാമാന്യ ഭക്തി ഉള്ളവരാണ്. അതിൽ നിന്ന് പിന്നെ സാധന ഭക്തിയിലേക്ക് കടക്കണം എന്നാ പറഞ്ഞു. അപ്പൊ നവാഗത ഭക്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധന ഭക്തി ചെയ്യാൻ മനസ്സ് ഉറപ്പിച്ചിട്ടുള്ള വ്യക്തികളെയാണ് ശരിക്കും നവാഗത ഭക്തർ എന്ന് പറയാം. അങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് എന്താണ് ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി വർദ്ധിക്കും. അങ്ങനെ വർദ്ധിച്ച് ഇങ്ങനെ ആസക്തി ഉണ്ടായി യമ നിയമങ്ങളൊന്നും അനുസരിക്കാതെ, അതിൻ്റെ അകത്ത് നമ്മൾ യമ നിയമങ്ങൾ അനുസരിക്കുക എന്നുള്ളതല്ല, നമ്മൾ ആ ലെവലിലേക്ക് വരുമ്പോ ഞാൻ ഇന്നലെയും പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭക്തൻ ആയി മാറുമ്പോൾ അവൻ പ്യൂറായിട്ട് എന്താണ് വെജിറ്റേറിയൻ ആയിട്ട് മാറിയിട്ടുണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞാണ് നമ്മളെ അതും ഒരു മോട്ടിവേഷൻ ഉണ്ട്, അത് നമ്മൾ ചെയ്യണം. അങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് എന്താണ് ഭഗവാനെ പാദാരന്തെങ്കിലും സേവിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് ആ ഭക്തൻ മാറും. അങ്ങനെ വരുമ്പോ അതിനെ രാഗഭക്തി എന്ന് പറയും. അങ്ങനെ രാഗഭക്തിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നത്തേതാണ് എന്താണ് നമ്മള് വൃന്ദാവന കൃഷ്ണന്റെ ശാശ്വത സഹചാരിയിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തി. അടുത്ത ലെവലിലേക്ക് കടക്കുമ്പോൾ ഭക്തിയിൽ നിന്ന് രാഗാനുഗ ഭക്തി, അതായത് വൃന്ദാവനത്തിലെ സഹചാരികളുടെ പാത പിന്തുടരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ അതിനെ രാഗാനുഗ ഭക്തി എന്ന് പറയും. പിന്നെ അവിടെ നിന്ന് ഒന്നും കൂടെ കടക്കുമ്പോൾ കൃഷ്ണന്റെ അപ്പൊ എന്താണ്, കൃഷ്ണന്റെ കണ്ടത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലംബിക്കുന്നത്. അപ്പൊ നമുക്ക് ഏതെങ്കിലും, അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് കടന്നു. അപ്പൊ എന്താണ്, പിന്നെ അവിടെ ചെന്ന് ഭഗവാനെ കാണുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുകയാണ് നമുക്ക് ഏത് രൂപം വേണം. ഭഗവാന്റെ കണ്ടത്തിലെ പൂക്കളാവണോ, പശുക്കളാവണോ, ഓടക്കുഴലാവണോ, അങ്ങനെ നമുക്ക് ഏത് രീതിയിലും അവിടെ തൊട്ടാണ് നമുക്ക് ചോയ്സ് സ്റ്റാർട്ട് ആവുന്നത്. അവിടെ വരുമ്പോൾ ശാന്തരസാണ്. ശാന്തരസം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാനെ സപ്പോർട്ട് ചെയ്യാം, അല്ലാണ്ട് വേറൊന്നും അതിൽ റോളില്ല അല്ലെ. ഇപ്പൊ നമ്മൾ കണ്ടത്തിലെ പൂക്കൾ ഭഗവാന്റെ അരുത്തിരിക്കുകയാണ്, പശുക്കള് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ രീതിയിൽ ആ രീതിയിൽ ചിന്താഗതി വരുമ്പോൾ അതിനെ ശാന്തരസം എന്ന് പറയും. ശാന്തരസത്തെ അവലംബിക്കുകയാണ്. ചിത്രകാരന്റെയോ പത്രകന്റെയോ രക്തകന്റെ ആകാൻ ആഗ്രഹിക്കുന്നവർ
ദാസ്യ ലക്ഷണമാണ് അവലംബിക്കേണ്ടത്. അടുത്തത് ചിത്രകാരൻ എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു ഗോപന്മാരാണ്. ആ ഗോപന്മാര് ഭഗവാനെ ഒരു യജമാനൻ എന്നുള്ള രീതിയിലാണ്, ശരിക്കും കൂട്ടുകാർ തന്നെയാണ്. എന്നിരുന്നാലും കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ ഭഗവാനെ കാണുമ്പോൾ ആ തരം ഭക്തന്മാരെ നമ്മളിന്ന് ദാസ്യരസം, ദാസ്യലക്ഷണം, അപ്പൊ അങ്ങനെ രീതിയിലാണ് ഭഗവാൻ ആരാധിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിന് ദാസ്യലക്ഷണമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ സാന്തരസം ദാസ്യലക്ഷണം. പിന്നെ അതേപോലെ തന്നെ കൂട്ടുകാരെന്നുള്ള രീതിയിൽ വരുമ്പോൾ ബലദേവനെയോ സുധമാവിനെ പോലെയോ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവർ സാംഖ്യരസത്തിലും, നന്ദമഹാരാജാവിനെയോ യശോദയെ പോലെ ആഗ്രഹിക്കുന്നവർ വാത്സല്യ രസത്തിലുമാണ് അവലംബിക്കേണ്ടത്. അപ്പൊ ഓരോന്നും പറയണാണ്. ഇത് ശരിക്കും പ്രൈമറി അല്ലെ, 5 രസങ്ങൾ പ്രൈമറി രസമാണ് ഇത് പറയുന്നത്. നമ്മളിതിൽ പ്രൈമറി രസത്തിലേക്ക് കടക്കുമ്പോൾ അത് 5 രസങ്ങളുണ്ട്. അതിലൊന്നാണ് ദാസ്യരസവും സാന്തരസവും അതേപോലെ തന്നെ വാത്സല്യരസവും സാഖ്യരസവും അതുപോലെ തന്നെ മാധുര്യരസം. അപ്പൊ ഇത് അടുത്തത് ആദ്യത്തെ നമ്മൾ പറഞ്ഞ് സാന്തരസം, പിന്നെന്താണ് ദാസ്യരസം, പിന്നെ അടുത്തത് ബലദേവനും സുധാമാവും അവരെന്താണ് ഫ്രണ്ട്സാണ് അല്ലെ. അപ്പൊ ഫ്രണ്ട്സ് വരുമ്പോൾ എന്താണ് അത് സാഖ്യരസത്തിലേക്ക് കടക്കും. നന്ദന മഹാരാജം യശോദ എന്ന് പറയുമ്പോൾ എന്താണ് അത് വാത്സല്യ രസത്തിലേക്ക് കടക്കാണ്. ശ്രീമതി രാധാറാണി, ലളിത, രൂപ, രതി എന്നിങ്ങനെ സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആഗ്രഹിക്കുന്നവർ മാധുര്യരസമാണ് അവലംബിക്കേണ്ടത്. അപ്പൊ നമുക്ക് ചോയ്സ് കിട്ടണം. നമ്മൾ സ്ഥിരമായിട്ട് സാധന ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാഗഭക്തി വരും, പിന്നെ രാഗാനുഭക്തിയിലേക്ക് കിടക്കും. അവിടെ നിന്ന് പിന്നെ നമുക്ക് പല ചോയ്സുകൾ കിട്ടാണ് ശരിക്കും ചെയ്യുന്നത്. ആ ഭാവത്തിൽ അങ്ങനെയാണ് പിന്നെ ഭാവം നമ്മൾ എടുക്കണം. ഏത് ഭാവമാണെന്ന് നമുക്ക് മനസ്സിലാവണം. ആ ഭാവത്തിൽ നമുക്ക് ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇത്ര അല്ലേ ഇന്നലെ 8ാമത്തെ ശ്ലോകം അല്ലേ വായിച്ചോളുന്നല്ലേ? അതെ. അപ്പൊ ഇത് ക്ലിയർ ആയില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 9 എടുക്കാം. ഹരേ കൃഷ്ണ. ഇനിയിപ്പോ ഇതില് 9ാമത്തെ ശ്ലോകം പറയുന്നത് ഹരേ കൃഷ്ണ വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാപരസോത്സവ വൃന്ദാവരണ്യമുദാര പനിരമണാ തത്രാപി ഗോവർദ്ധനാഹം രാധാകുണ്ഡമിഹാമി ഗോകുലപദേ പ്രേമാമൃത പ്ലാവനാത് കുര്യോദസ്യ വിരാജിതോ ഗിരീതടേ സേവേഗം സേവം വിവേകിനാകം. അതിൽ പറയുന്നത് മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠമാണ്. കൃഷ്ണന്റെ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കും അനേക ലീല വിനോദങ്ങൾ ഏർപ്പെടുകയും ചെയ്ത ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ മേൽമേറിയതാണ്. എല്ലാത്തിനും മികച്ചതരത്തിലെ ശ്രീ രാധാകുണ്ട്. എന്തുകൊണ്ടെന്ന ഗോകുലനാഥന ശ്രീകൃഷ്ണ ദിവ്യം പ്രമ അമൃത് അത് കര കവിഞ്ഞൊഴുകുന്നു. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഭഗവാന്റെ ലോകങ്ങളെ തന്നെ വിവരിക്കുകയാണ്. അതിലേറ്റവും നല്ലത് ഇപ്പൊ നമ്മൾ വൈകുണ്ഠത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെയും എന്താണ് വൈകുണ്ഠ ലോകം കഴിഞ്ഞിട്ട് മധുര, നമുക്കറിയാം മധുര നമ്മളെ ആത്മീയ ലോകത്ത് ഉണ്ട് അല്ലെ. ഭൗതിക ലോകത്തിൽ പോലെ ആത്മീയ ലോകത്ത് മധുര ഉണ്ടെന്ന് അറിയാം. അതേപോലെ തന്നെ വൃന്ദാവനം ഉണ്ടെന്ന് അറിയാം, രാധാകുണ്ട് ഉണ്ടെന്ന് അറിയാം. ഭൗതിക ലോകത്തും അതിവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിലേറ്റവും ബെറ്റർ ഏതാണ് എന്ന് പറയുന്നതാണ്. അപ്പൊ പറയുന്ന ആദ്യത്തെ പറയുന്നത് എന്താണ്, ശരിക്കും പറയും വൈകുണ്ഠത്തെക്കാൾ പ്രിയം അത് മധുരയാണ്. വൈകുണ്ഠേക്കാൾ പുണ്യമായിട്ടുള്ളതെന്ന് പറയുമ്പോ അത് മധുരയാണ്. മധുരയേക്കാൾ ഇമ്പോർട്ടൻസ് പറയുമ്പോ വൃന്ദാവനമാണ്. വൃന്ദാവനത്തേൽ ഇമ്പോർട്ടൻസ് ഇതിനെ കൊടുത്തിട്ടുള്ളൂ ഗോവർദ്ധനാണ്. ഗോവർദ്ധനത്തിൽ ഇമ്പോർട്ടൻസ് എന്താണ് രാധാകുണ്ടാണ്. അങ്ങനെ ആ സ്ഥലങ്ങളെ തന്നെ ഭഗവാന്റെ ആ ലോകങ്ങളെ തന്നെ വീണ്ടും തിരിച്ചിരിക്കുകയാണ്. അപ്പൊ വൈകുണ്ഠത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം, മധുരയ്ക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, വൃന്ദാവനം അങ്ങനെ രാധാകുണ്ഡത്തില് അങ്ങനെ ഏത് ഭാഗത്തിലേക്കും കടക്കാൻ ശ്രമിക്കുക. അപ്പൊ രാധാകുണ്ടാണ് ഏറ്റവും പരമമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത്. അതാണ് ഇതിൽ പറയുന്നത്.
അങ്ങനെ ഇരിക്കെ ഗോവർദ്ധന പർവ്വത അടിവാരത്തിൽ സ്ഥിതി ചെയ്യുന്ന രാധാകുണ്ഡലത്തിൽ സേവിക്കുന്നവർ വിവേകശാലിയെ ഏതൊരാളാണ് വിമുഖനായിരിക്കുക. അപ്പൊ ഏറ്റവും ഉയർന്നത് ഏതാണ്? രാധാകുണ്ടാണ്. പലരും വൃന്ദാവനത്തിൽ പോയിപ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ? നമ്മളെ രാധാകുണ്ടും അതേപോലെ തന്നെ ശ്യാമകുണ്ടും കണ്ടിട്ടില്ലേ? പോയിട്ടില്ലേ പലരും? അറിയാലോ അല്ലെ? അപ്പൊ അതിന്റെ പ്രത്യേകതയാണ് അതിൽ പറയുന്നത്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻസ് അത് രാധാകുണ്ടാണെന്ന് പറയാണ്. അതിൽ ആത്മീയ ലോകത്തെ ഭൗതിക ലോകത്തിനേക്കാൾ മേന്മയുണ്ടെന്നാലും ഭഗവാൻ മധുരയിൽ ജനിച്ചതുകൊണ്ട് മധുര ആത്മീയ ലോകത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് കണക്കാക്കുന്നു. ആത്മീയ ലോകം ശരിയാണ്, ആത്മീയ ലോകത്തിൽ ഇതല്ലാതുണ്ട്, അത് ഭൗതിക ലോകത്തിനേലും മേന്മയാണ്. പക്ഷെ എന്താണ്, ഭഗവാൻ ഈ ലോകത്ത് ഭൗതിക ലോകത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കറിയാം അത് ആത്മീയമായിട്ടാ പറയുന്നത്. അത് കാരണം കൊണ്ടാണ് അതിനൊരു ആത്മീയ ഇതുള്ളത്. നമുക്കറിയാം നമ്മൾ മധുരയിലും അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആത്മീയമായിട്ടുള്ള സ്ഥലം നമ്മളെ വൈഷ്ണവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അതാണ് ഭഗവാൻ ഭൗതിക ലോകത്ത് അവതരിച്ച സ്ഥലങ്ങളായതുകൊണ്ടാണ് എന്ന് പറയുന്നത്. വൃന്ദാവനം ഭഗവാന്റെ ലീലാ വിനോദങ്ങൾക്ക് പ്രസിദ്ധമായതുകൊണ്ട് മധുരയേക്കാൾ യോഗ്യതയാണ്. അപ്പൊ ഓരോ സ്ഥലത്തിനെ പറ്റി വർണ്ണിക്കുകയാണ്. നമുക്കറിയാം മധുര എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ജനിച്ചത് കൊണ്ട് ആ സ്ഥലം പ്രത്യേകത. മധുരയിൽ ജനിക്കുന്നു, വൃന്ദാവനത്തില് ഭഗവാന്റെ ലീലകൾ നടക്കുന്നു. പിന്നെ അടുത്തത് ഇത് നമുക്കറിയാലേ, പ്രേമമന്ദിർ കണ്ടിട്ടില്ലേ? ഇതെവിടെ? വൃന്ദാവനത്തിലുള്ള പ്രേമമന്ദിർ. അത് വൃന്ദാവനത്തേക്കാൾ മികച്ചതാണ് ഗോവർദ്ധനം. കാരണം ഇന്ദ്രന്റെ കഠിന പക്ഷപാതങ്ങളിൽ നിന്ന് ഗോകുല നിവാസികളെയും സുഹൃത്തുക്കളായ ഗോപന്മാരെയും രക്ഷിക്കുന്നതിനെ കൃഷ്ണൻ പർവ്വതത്തെ ഒരു കുട പോലെ ഉപയോഗിച്ചു. അപ്പൊ ഗോവർദ്ധനം വൃന്ദാവനത്തിനേക്കാൾ ഇമ്പോർട്ടൻസ് ഗോവർദ്ധന. നമ്മൾ ഗോവർദ്ധനഗിരിയൊക്കെ പരിക്രമം ചെയ്യും അല്ലെ? അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഗോവർദ്ധനഗിരിക്ക് ഉണ്ട്. അതാണ് അത് പറയുന്നത്. പിന്നെ കൃഷ്ണൻ തന്റെ കാല് മേച്ച് നടന്നതും പ്രിയതമയ രാധാറാണി പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും അവിടെയാണ്. എവിടെ? ഗോവർദ്ധനഗിരിയിൽ നിന്ന്. അപ്പൊ ഗോവർദ്ധനഗിരിയുടെ ഇമ്പോർട്ടൻസ് അതാണ് പറയുന്നത്. രാധാകുണ്ട് മേൽപ്പറഞ്ഞ എല്ലാത്തിനേക്കാൾ ശ്രേഷ്ഠമാണ്. കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമമായ ഭക്തന്മാർ രാധാകുണ്ടത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ കൃഷ്ണപ്രേമം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാധാകുണ്ടിലാണ്. അതാണ് അവര് അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു പറയുന്നത്. നമ്മള് രാധാകുണ്ടത്തിൽ നമുക്കറിയാം, രാധാകുണ്ടത്തിൽ പോകുമ്പോഴും അത് രാധയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്, രാധാറാണിയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ കാണണം എന്ന് പറഞ്ഞത്. അവിടെ അങ്ങനത്തെ രീതിയിൽ കാര്യങ്ങളൊന്നും ജീവൻ വളരെയധികം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയണതിന്റെ കാരണം അതായത് രാധാകുണ്ടെന്ന രാധരയാണ്. അപ്പൊ എന്താണ് അവിടെ തീർച്ചയായിട്ടും കൃഷ്ണപ്രേമത്തിന്റെ മൂർത്തിഭാവമാണ് ആ ശരിക്കും രാധാകുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ താമസിക്കാൻ ആര് ശ്രമിക്കും? എപ്പോഴും ഭക്തന്മാർ ശ്രമിക്കും എന്ന് പറയാണ്. ചൈതന്യ മഹാപ്രഭു വ്രജഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹം രാധാകുണ്ടത്തിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ ആദ്യം സാധിച്ചില്ല. കാരണം ആദ്യം അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം അവിടെ ഒരു ചെറിയ സരസ് കണ്ടുപിടിച്ചു. ശരിയായ രാധാകുണ്ടത്തെ സ്ഥാനം ഇത് തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അത് നമുക്കറിയാം, ആദ്യം അവിടെ ഉണ്ടായിരുന്നില്ല അല്ലെ? ക്ഷേത്രങ്ങളൊക്കെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം ഗോസ്വാമിമാരുടെ പ്രയത്നവും ചൈതന്യ മഹാപ്രഭു അവരെ നിയോഗിച്ച് അങ്ങനെ അവിടെ ക്ഷേത്രങ്ങൾ വരുന്നതും ഈ സ്ഥലങ്ങളൊക്കെ രണ്ടാമത് പുനരുജ്ജീവിക്കുന്ന കഥകൾ നമുക്കറിയാം. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആണ് ചൈതന്യ മഹാപ്രഭുവിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് സ്ഥലങ്ങളിൽ ഒന്നാണ് രാധാകുണ്ട്. അതാണ് രാധാകുണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ചൈതന്യ പ്രഭു സ്വയം ചെന്ന് അത് കണ്ടുപിടിച്ചത് പുനരുദ്ധാനമൊക്കെ ചെയ്യുന്നത് നമുക്കറിയാം. അനന്തരം 6 ഗോസ്വാമിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം രാധാകുണ്ട് പുനരുദ്ധരിച്ചു. നമുക്കറിയാം. അങ്ങനെയാണ് പിന്നെ അത് ആ പൊസിഷനിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിയുത സേവന താല്പര്യമില്ലാത്തവർക്ക് രാധാകുണ്ടിന്റെ ആത്മീയ പ്രാമുഖ്യവും ദിവ്യമായ സ്വഭാവം അറിയാൻ കഴിയില്ല. അപ്പൊ സാധാരണ രീതിയിൽ അത് എന്താണ് ഒരു സാധാരണമായിട്ടുള്ള ഒരു തടാകം അങ്ങനെയായിട്ട് തോന്നുള്ളൂ. പക്ഷെ എന്താണ് ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് അതിന്റെ മഹാത്മ്യം മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നു. അതിന് ഉദാഹരണം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പ്രഭാത് സ്വാമി ശിഷ്യന്മാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പ്രഭാത് സ്വാമി ശിഷ്യന്മാര് പ്രത്യേകിച്ച് അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഫോറിനേഴ്സാണ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കണ്ണു കാണില്ല. അപ്പൊ അങ്ങനെ വളരെയധികം കുളിച്ച് വളരെ ഇതിൽ ചെയ്യുമ്പോ പ്രഭാത് സ്വാമി അവരെ വഴക്ക് പറയുന്നുണ്ട്. കാരണം ആ ആത്മീയ അത് പ്രഭാത് സ്വാമിക്ക് അറിയാം അതിന്റെ പ്രത്യേകത. പറഞ്ഞാണ് അതേ രീതിയിലായിരിക്കണം നമ്മള് ആ തടാകത്തെ ആ കുണ്ടിനെ നമ്മൾ കാണണ്ടെന്ന് പറയാണത്. ഓക്കെ, ഇതും ഒരു ചെറിയതാണ്. രണ്ടും നമുക്ക് തീർക്കുന്ന പെട്ടിങ് വെച്ച് കഴിഞ്ഞാൽ
ഇതൊന്നിൽ വെറും ഈ ശ്ലോകത്തില് കമ്പാരിസൺ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഏതിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് പറയുകയാണ് ഇതില്. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ രാധകുണ്ടാണെന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. ബാക്കിയുള്ളത് അല്ലാതെ അതിനെ താഴെയാണ് അങ്ങനെ പറഞ്ഞു. മധുരന്റെ വൈകുണ്ഠത്തിനേക്കാളും ഉയർന്നതാണ് എന്ന് പറഞ്ഞു. കാരണം അത് ഭഗവാൻ അവിടെ ജനിച്ചത് കാരണം കൊണ്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞു വരാണ്. അപ്പൊ ആത്മീയ ലോകമാണെങ്കിൽ ഭൗതിക ലോകമാണെങ്കിലും ആത്മീയ ലോകത്തിനേക്കാൾ പ്രശസ്തി അവിടെ ഉണ്ട്. കാരണം ഭഗവാൻ ഇവിടെ അവതരിച്ചത് കൊണ്ട്, ഈ സ്ഥലത്ത് അവതരിച്ചത് കൊണ്ട് എന്ന് പറഞ്ഞു തരാണ് ഈ ശ്ലോകത്തില്. ഹരേ കൃഷ്ണ. ഇതൊക്കെ നമുക്കറിയാലേ അല്ലെ? എന്താ കൃഷ്ണഭക്തിയിൽ വെച്ച് ഏറ്റവും മികച്ചത് ആരാണ്? കൃഷ്ണഭക്തിയില്? രാധാറാണി. അപ്പൊ അത് കാരണം കൊണ്ടാണ് രാധ കൊണ്ടും ഏറ്റവും മികച്ചതാവുന്നത്. രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രാധ കൊണ്ടാണ്. അപ്പൊ അതാണ് രാധ കൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്. പിന്നെ നമുക്ക് കർമ്മികൾ അതറിയാലേ? അതൊക്കെ നമ്മൾ ഇതിൽ പഠിച്ചു പോയിട്ടുള്ളതാണ്. കർമ്മികളെ പ്രത്യേകത, പിന്നെ വികർമ്മികള്, കർമ്മികള്, അകർമ്മികൾ എന്നൊക്കെ പറഞ്ഞത് അതറിയാലേ അല്ലെ? വികർമ്മി, അകർമ്മം. ഇതൊക്കെ അതിനോട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ട് ഇതില്? ഇതില് ഒരു പോയിന്റ് ഇതാണ്: കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിലും കൃഷ്ണനുമായുള്ള നിരന്തര സമ്പർക്കത്തിലും തമ്മിൽ സത്യാവസ്ഥയിൽ ഒരു അന്തരവുമില്ല. അതെന്താണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിലും കൃഷ്ണനുമായിട്ടുള്ള നിരന്തര സമ്പർക്കത്തിലും തമ്മിൽ സത്യാവസ്ഥയിൽ ഒരു അന്തരവുമില്ല. ആ പോയിന്റ് എന്താണ്? അങ്ങനെ ആ ഒരു പോയിന്റ് ഒന്ന് ആരെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? കൃഷ്ണനും കൃഷ്ണന്റെ നാമവും ഒന്ന് തന്നെയാണ്. അത് രണ്ടും യാതൊരു വ്യത്യാസവുമില്ല. അതെന്താണ്? അതിന്റെ ഒരു അതൊന്നും കൂടെ അത് പറഞ്ഞുതരാൻ പറ്റുമോ? അതൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? രേഷ്ണ, ആരെങ്കിലും വേറെ ആരെങ്കിലും? പ്രഭു, ചോദ്യം മനസ്സിലായില്ല. ചോദ്യം എന്ന് പറഞ്ഞത് കൃഷ്ണനുമായിട്ടുള്ള നിരന്തര സ്മരണം, നമ്മൾ സ്മരിക്കുകയാണ്, ഓർമ്മിക്കുകയാണ് ഭഗവാനെ. അതും കൃഷ്ണനുമായിട്ടുള്ള നിരന്തര സമ്പർക്കം, നമ്മൾ നേരിട്ട് ഭഗവാനായിട്ട് കണക്ട് ചെയ്യണം, നേരിട്ട് ഭഗവാനായിട്ട് സംസാരിക്കണം. അതിൽ നിരന്തര സമ്പർക്കം എന്ന് പറയും. നാമവും നാമിയും തമ്മിൽ പിന്നെ വ്യത്യാസമില്ല എന്നൊരു ശ്ലോകമുണ്ടല്ലോ, അതാണോ പ്രഭു? അതായത് ഭഗവാന്റെ നാമവും അല്ലെങ്കിൽ ഭഗവാന്റെ സ്മരണവും നമുക്ക് ഭൗതികമായി ചിന്തിക്കുമ്പോഴാണ് ഈ സ്മരണയും അതുപോലെ സമ്പർക്കവും വെവ്വേറായിട്ട് കാണുന്നത് അല്ലെ? നമ്മൾ ഒരു വ്യക്തിനെ ചിന്തിക്കുന്നത്, ഒരു വ്യക്തിനെ കാണുന്നത്, ഇത് ഭൗതികത്തിൽ രണ്ടും രണ്ടാണ് അല്ലെ? നമ്മളൊരു വ്യക്തിനെ പറ്റി ചിന്തിക്കണം, ആ വ്യക്തിനെ ചിന്തിച്ച് എന്ന് പറഞ്ഞ ആ വ്യക്തി, അത് പിന്നെ ആ വ്യക്തിനെ നമ്മൾ കണ്ട് സംസാരിക്കണം, നമ്മൾ രണ്ടും രണ്ടാണ് ഭൗതികം. പക്ഷെ ആത്മീയത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ സ്മരിക്കുന്നതും ഭഗവാനെ കാണുന്നതും നേരിട്ട് സമ്പർക്കം ചെയ്യുന്നതും ഒന്ന് തന്നെയാണ്. അതിന് നമ്മൾ കൃഷ്ണ സ്മരണ എന്ന് പറഞ്ഞത് ഭഗവാനായിട്ട് സമ്പർക്കത്തിൽ വരണം നമ്മൾ. അത് രണ്ടും ഒന്ന് തന്നെയാണ് നമ്മളോട് പറഞ്ഞു തരാണ്. കൃഷ്ണനെ സ്മരിക്കുന്നതും കൃഷ്ണന്റെ നിരന്തര സമ്പർക്കം തമ്മിൽ ഒരു അന്തരവും ഇല്ല എന്നാ പറഞ്ഞു.
ക്ലിയർ ആയില്ല പോയിന്റ്? അതിന് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം ഇതിൽ പറയുന്നത് കൃഷ്ണ സോചോ പ്രണയ വസന്തി പ്രേയസോ വിരാധ കുണ്ടം ചാസമുനരിബിരിദസ് പ്രാത്യഗ്യേവ വൃദ്ധായൈ യത് പ്രേഷ്ടരഭ്യ അലം അസുലഭം കിം പുനർഭക്തിഭാജം തത്പ്രേമദം സഹൃദഭിസരാ സ്ഥാനത്തിരാവിഷ്കരോതി. ഇതിൽ പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത് 11 പത്തെടുത്തില്ലല്ലോ. 10 വിട്ടാ? അതല്ലേ ഇപ്പൊ പറഞ്ഞത്, 10 അല്ലേ പറഞ്ഞത്? 10 അല്ല പറഞ്ഞത്. സോറി. താങ്ക് യു മാതാജി. 10 ഓക്കെ. 10 പറഞ്ഞത്. 10 പറഞ്ഞത് കർമ്മപ്പി പരിദോഹരോ പ്രിയദയാ വ്യക്തിം യജുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമത്ത നിഷ്ഠാസ്തദാ തേഭ്യസ്ത പശുപാല പങ്കജാദൃശ്യാസ്താഭക്തി സദാരാധിക ശ്രേഷ്ഠാ തത്വദീയം തദീയ സരസി തം നാശ്രയേത് കാം ഹൃദീം. ഇതിന്റെ അർത്ഥം പറയുന്നത്, അത് ശരിക്കും ജ്ഞാനത്തിനെ പറ്റി പറയാണ്. പലതരം ജ്ഞാനത്തിനെ പറ്റി പറയാണ്. ഫലമുളാക്കുന്ന കർമ്മങ്ങളിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരംപുരുഷനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്ന ജീവിതത്തിന് ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരാണ് എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കർമ്മികളെക്കാൾ പ്രിയം ജ്ഞാനികളെയാണ്. അതായത് നമുക്കറിയാം കർമ്മം എന്ന് പറയുമ്പോൾ വേദാനുസാരം ചെയ്യുന്ന കാര്യങ്ങളാണ് കർമ്മം എന്ന് പറയുന്നത്, അല്ലെ? ആ കർമ്മികളെക്കാൾ പ്രിയം ഭഗവാൻ ആരോടെന്ന് പറയുന്നത് ജ്ഞാനികളെയാണ്. ജ്ഞാനികളെക്കാൾ കൂടുതൽ പ്രിയം ആരോടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന്മാരോടാണ്. ഭക്തന്മാരെക്കാൾ കൂടുതൽ പ്രിയം ആരോടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമഭക്തന്മാരോടാണ്. പ്രേമഭക്തന്മാരെക്കാൾ കൂടുതൽ പ്രിയം ആരോടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപികന്മാരോടാണ്. ഗോപികന്മാരെക്കാൾ കൂടുതൽ പ്രിയം ആരോടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാധാറാണിയോടാണ്. ഇതാണ് ഈ ശ്ലോകത്തിൽ 10 പറയുന്നത്. അപ്പൊ നമ്മളെ ഭക്തന്റെ ലെവലിൽ ഏറ്റവും ഉയർന്നത് രാധാറാണിയാണെന്നാണ് ഈ 10ാം ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ കർമ്മികള് അവരെ ലെവലുണ്ട്, അവരില്. അപ്പൊ അതിലും ഭഗവാൻ അതിൽ തെറ്റല്ല പറയുന്നത്. ആ കർമ്മികളെക്കാൾ നമ്മൾ സുഹൃത്തുക്കളെ പറ്റി പഠിക്കുന്നുണ്ട്, അല്ലെ? അപ്പൊ അവരെക്കാളും ബെറ്റർ ആണ് ആര്? ജ്ഞാനികള്. കാരണം നമുക്കറിയാം ബഹുനാം ജന്മനാമന്ത് എന്ന് പറഞ്ഞ ശ്ലോകം നമുക്കറിയാം, അല്ലെ? അപ്പൊ അവർക്ക് എപ്പോഴും കർമ്മികളെക്കാൾ ബെറ്റർ ആയിരിക്കും ജ്ഞാനികള്. ജ്ഞാനികളെക്കാളും ബെറ്റർ ആണ് ഭക്തൻ. ഭക്തന്മാരേലും ബെറ്റർ ആണ് പ്രേമഭക്തൻ. പ്രേമഭക്തന്മാരേലും ഉയർന്ന ലെവലാണ് ഗോപികന്മാർ. ഗോപികന്മാരെക്കാളും ഉയർന്ന ലെവലാണ് രാധാറാണി. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം പറയുന്നത്. ഇപ്പൊ ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ചവരാൽ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടെന്ന് വരും. അവരിൽ മുൻ പറഞ്ഞ എല്ലാവരെക്കാളും മികച്ചവനാണ്. എന്നാൽ കൃഷ്ണൻ വിശുദ്ധമായ പ്രേമം കൈവരിച്ചതിൽ അവനേക്കാൾ ഉയർന്നവനാണ്. അപ്പൊ അത് തന്നെയാണ് ജനറൽ ആയിട്ട് പറഞ്ഞത്. ജ്ഞാനം മാർഗം അതിൽ കുറെ മുന്നേറം കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് അടുത്ത സെക്ഷൻ ഭക്തിയുദ്ധ സേവനങ്ങളിൽ ഏർപ്പെടാം. അവിടെ നിന്ന് ആ ഭക്തിയുദ്ധ സേവനത്തിൽ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രേമഭക്തി. അപ്പൊ ആ പ്രേമഭക്തി ഉള്ളവനാണ് ഏറ്റവും ഉയർന്നവൻ. അത് പ്രേമഭക്തി എന്നാണ് പിന്നെ ഗോപികമാരുടെ അവസ്ഥ, പിന്നെ രാധാറാണിയിലേക്ക് വരുന്നത്, രാധാറാണിയുടെ അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ കൃഷ്ണന് വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപാലനെ കൃഷ്ണനെ സർവാത്മാ ശരണം പ്രാപിച്ച ഗോപികൾ മുന്നിട്ട് നിൽക്കുന്നു. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ കർമ്മികള്, അതേപോലെ തന്നെ ജ്ഞാനികള്, അതേപോലെ തന്നെ ഭക്തര്, പ്രേമഭക്തര്, പിന്നെ ഗോപികന്മാര്. പ്രേമഭക്തരിലേലും ഉയർന്നു നിൽക്കുന്നവരാണ് ദിവ്യ ഗോപാലനെ കൃഷ്ണനെ സർവാത്മന സ്മരണം പ്രാപിച്ച ഗോപികൾ എന്ന് പറയുന്നത്. എല്ലാ ഗോപികളും വെച്ച് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ശ്രീധറാണി. അത്രയും പ്രിയപ്പെട്ട ആ രാധാറാണിയെ പോലെ തന്നെ അവളുടെ സരസ് രാധാകുണ്ടവും പ്രിയപ്പെട്ടിരിക്കുന്നു. കാരണം രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ടാണ്. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് അതേപോലെ തന്നെ രാധാറാണിയെ പോലെ തന്നെ അത്രയും പ്രിയപ്പെട്ടതാണ് രാധാകുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെ
ആ രാധകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദം ഉന്മാദമുളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങൾ നിർഭരമായ ആത്മീയ ശരീരത്തോടുകൂടി അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ആ ഭക്തർ ഉയർന്ന ലെവലിലുള്ള ഭക്തന്മാരെന്താണ് അവിടെ താമസിച്ച് രാധകുണ്ഡത്തില് തീർത്ഥങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരപ്പൊ അവിടെ ശരീരം തന്നെ ആത്മീയ ശരീരമായിട്ട് മാറിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആത്മീയ ശരീരമുള്ള ലെവലിലേക്ക് എത്തുമ്പോഴോ അത് മനസ്സിലാക്കുമ്പോഴോ അതിന്റെ ഒരു അതീന്ദ്ര സത്ത നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത്. അതാണ് രാധകുണ്ഡത്തിന്റെ പ്രത്യേകത. അങ്ങനത്തെ ഉള്ള വ്യക്തികളാണ് രാധകുണ്ഡത്തിൽ അങ്ങനത്തെ ക്രിയകളൊക്കെ ചെയ്യുന്നത്. അതാണ് ഭക്തിഭാവങ്ങൾ നിർമ്മലമായ ആത്മീയ ശരീരത്തോടുകൂടി ആ ക്രിയകൾ അവർ ചെയ്യുന്നു. ദിവദമ്പതികളായ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളെ അഷ്ടകാലിക ലീലകൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ ആരാണ് നിഗ്നനായിരിക്കുന്നത്? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യന്മാർ രാധകുണ്ഡത്തിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ അതിലും പറയുന്നത്. പോയിന്റിലേക്ക് എത്തുന്നത് ഇത്രേ ഉള്ളൂ. അതായത് ഇതെല്ലാതും ശരിക്കും ഗോപികമാര് ചെയ്യുന്നത് എന്താണ്? ഭഗവാനും രാധാറാണിയും തമ്മിലുള്ള ലീലകളെ സഹായിച്ചു കൊടുക്കണാണ് ഗോപികന്മാര്. അപ്പൊ ആ ഗോപികന്മാരെ സേവ ചെയ്യാം, അതാണ് ആര്? ഒരു ഭക്തൻ ആഗ്രഹിക്കാം. ഭക്തൻ എന്ന് പറഞ്ഞാൽ അതിന് ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപികന്മാരെ സഹായിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കാം. അതെന്ന് പറഞ്ഞ പ്രപഞ്ചത്തിലെ ഏറ്റവും ഭാഗ്യന്മാർ രാധകുണ്ഡത്തിൽ നിന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവനാണ്. പ്രേമഭക്തി ഭഗവാനുള്ള സേവനം ഗോപികന്മാർ വഴി നേരിട്ടേ പറ്റില്ല, മനസ്സിലായി? അപ്പൊ അതെന്ന് പറഞ്ഞ ഗോപികന്മാർ വഴി നമ്മളെ പ്രേമഭക്തി ചെയ്യുന്ന വ്യക്തികളാണ് ഏറ്റവും കൂടുതൽ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. ലോകത്തിൽ എല്ലാ ജീവജാലങ്ങളും മായയുടെ അധീനയിൽ അകപ്പെട്ട് കഴിയുന്നതെന്ന് വിഷ്ണു പുരാണത്തിൽ പറയും. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് മായയുടെ നിയമത്തിന് അണ്ടറിലുള്ളതാണ്. ഭഗവാന്റെ ചൈതന്യത്തെ, ഇത് നമുക്കറിയാം, ഇതൊക്കെ നമ്മൾ അറിയാവുന്ന പോയിന്റ്സുകളൊക്കെയാണ്. ഭഗവാന്റെ ചൈതന്യത്തെ 3 തരം തിരിച്ചിരിക്കുന്നു, അല്ലെ? ഏതൊക്കെയാണ് അത്? ആത്മീയ ചൈതന്യം, തടസ്സ ചൈതന്യം, ഭൗതിക ചൈതന്യം, അല്ലെ? ഇതൊക്കെ അറിയാവുന്നതല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ഞാൻ അത് സ്പീഡിൽ പോകണം. ഭൗതിക ചൈതന്യത്തെ തൃതീയ ശക്തിയായി പരിഗണിച്ചിരിക്കുന്നു. അത് 3 ലോകങ്ങളെ നിയന്ത്രിക്കുന്നത്. ഭൗതിക ചൈതന്യത്തെ ജീവജാലം ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. ഇത് നമുക്കറിയാം. ഭൗതിക ലോകത്തില് നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റില്ല, നമ്മൾ കഠിനാധ്വാനം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ഷീണപുണ്യ മർത്യലോക വിശന്തി. കാരണം ഭൗതിക ലോകത്തിന്റെ ഉന്നതമായ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ബ്രഹ്മലോകം വരെ നമുക്ക് പോവാം. പക്ഷെ എന്താണ്, നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന അതൊക്കെ നമുക്കറിയാം. മുന്നിലേക്ക് പോകുന്തോറും പിന്നെ കുറച്ച് കഴിയുമ്പോൾ താഴ്ത്തിക്ക് തന്നെ പോരും. അതാണ് ക്ഷീണപുണ്യ മർത്യലോക വിശന്തി എന്ന് പറയുന്നത്. കർമ്മങ്ങൾ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗലോകങ്ങളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ലോകത്തിലേക്ക് തന്നെ ഈ ലോകത്തിലേക്ക് തന്നെ മടങ്ങി വരേണ്ടതായി വരും, അല്ലെ? നമുക്കറിയാവുന്നതാണ്. നമ്മൾ പുണ്യം ചെയ്യുമ്പോൾ മുകളിലേക്ക് പോകും, അത് കഴിയുമ്പോൾ താഴ്ത്തിക്ക് തന്നെ പോരും. നമ്മൾ വൈദ്യജ്ഞാനം ഇല്ലാത്ത കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയുന്നു. അത് നമുക്കറിയാം. 3 തരം കർമ്മങ്ങളുണ്ട്: കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ വൈദിക ജ്ഞാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ, അത് കർമ്മം. വികർമ്മം എന്ന് പറഞ്ഞത് വൈദിക ജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യുന്നത് വികർമ്മികൾ. അകർമ്മം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മം. വൈദിക ജ്ഞാനത്തെ ആധാരമാക്കി കാര്യങ്ങൾ ചെയ്യുന്ന വിഷ്ണുവിന് അനുഗ്രഹം തോന്നി ഈ വേണ്ടി അനുഗ്രഹിക്കുന്നവ നേടുന്നതിന് വേണ്ടി അനുഷ്ഠിക്കുന്നവയാണ്. അത് കർമ്മം ചെയ്യുന്നവർ. ഏത് സാധാരണ കർമ്മം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എന്താ പറയാ, വേദങ്ങൾ അനുസരിച്ചുള്ള കർമ്മത്തെയാണ് ശരി കർമ്മം എന്ന് പറയുള്ളൂ. നമ്മൾ ഇപ്പോഴത്തെ കർമ്മത്തിന് എന്താണ്, ഇപ്പോഴത്തെ കർമ്മത്തിന്റെ പ്രത്യേകത എന്താണ്? അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണ്? രേഷ്ണ, സാത്വിക കർമ്മം. നമ്മളിപ്പോ ജനറൽ ആയിട്ട് നമ്മള് സൊസൈറ്റിയിൽ കാണുന്ന കർമ്മങ്ങൾ ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മൾ ഏത് കർമ്മത്തിലായിരിക്കും? നമ്മ കർമ്മ, വികർമ്മ, അകർമ്മം 3 കർമ്മത്തിനെ പറ്റിയാണ് നമ്മള് വേദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്. അതിൽ നമ്മൾ ചെയ്യുന്ന സാധാരണ രീതിയിലുള്ള കർമ്മം ഏതായിരിക്കും? കർമ്മമാണോ, അകർമ്മമാണോ, വികർമ്മം? എന്റെ ചോദ്യം കേട്ടില്ല രേഷ്ണ?
വികർമ്മല്ലേ? എന്തായിരിക്കും? നമ്മൾ ശ്രമിക്കുന്ന അകർമ്മത്തിനാണ്, പക്ഷെ കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ലെവലിൽ പറയുമ്പോ നമ്മള് കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം, അകർമ്മത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണേ. നടക്കുന്നത് കർമ്മമായിരിക്കും മിക്കവാറും. കർമ്മമായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. ജനറൽ ആയിട്ട് പബ്ലിക് എന്നുള്ള രീതിയിൽ പറയുമ്പോ എല്ലാ കർമ്മങ്ങളും അതില് മിക്സപ്പ് ആണ് അല്ലെ. പ്രഭു ബസ്സിലാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ അല്ലേ ഹരേഷ്ണ? ബസ്സിലാണ് ബ്രോ, ബാങ്ക് ഡിസ്റ്റർബൻസ്. ബസ്സിലാണ് ഹരേഷ്ണ. ശരി, മ്യൂട്ട് ചെയ്തോളൂ ഹരേഷ്ണ, കുഴപ്പമില്ല. വീഡിയോ വേണമെങ്കിൽ ഓഫ് ചെയ്തോളൂ, ഡിസ്റ്റർബ് ചെയ്യണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ പ്രഭു ഹരേഷ്ണ. അപ്പോ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇപ്പോഴത്തെ ലോകത്തില് നമ്മളെല്ലാം കാണാൻ പറ്റും, നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യം കർമ്മത്തിൽ നിന്ന് നമ്മ അകർമ്മത്തിലേക്ക് കടക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഒന്നും വേണ്ടാത്ത ഒരവസ്ഥ, എല്ലാതും ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. വേദങ്ങളനുസരിച്ച് കർമ്മം ചെയ്യുന്നവർ കർമ്മികളെക്കാളും ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരുമാകുന്നു. അപ്പൊ വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യും. അപ്പൊ നമുക്ക് കർമ്മി എന്ന് പറയാം. ജനറൽ ആയിട്ട് പറയുമ്പോ അവരെയാണ് കർമ്മി എന്ന് പറയുന്നുള്ളൂ, മറ്റൊരു നമുക്ക് കർമ്മി എന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും കർമ്മികൾ എന്ന് ഇതിൽ പറയുന്നു മാത്രമേ ഉള്ളൂ. ശരിക്കും വേദങ്ങളനുസരിച്ച് കർമ്മം ചെയ്യുന്നവരെയാണ് കർമ്മികൾ എന്ന് പറയുള്ളൂ. ഇങ്ങനെ സകാമ കർമ്മത്തോടെ ബന്ധപ്പെടുത്തുന്നതുകൊണ്ട് മരണശേഷം വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. അപ്പൊ നമുക്കറിയാം, ഭൗതികമായിട്ട് ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും നമുക്ക് മരണത്തിന് ശേഷം നമുക്ക് ശരീരം സ്വീകരിക്കേണ്ടി വരും. ഇവർക്ക് ഉയർന്ന ലോകങ്ങളിൽ ദേവശരീരമോ വേറെ എന്തെങ്കിലും വിശിഷ്ട സ്ഥാനത്തിൽ എത്തി ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചെന്ന് വരാം. അപ്പൊ നമ്മൾ പറഞ്ഞു പുണ്യകർമ്മങ്ങൾ വേദങ്ങൾ അനുസരിച്ച് ചേരുമ്പോ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അൾട്ടിമേറ്റ് അതിന്റെ റിസൾട്ട് എന്താണ്? നമുക്ക് ഉന്നത ലോകങ്ങളിലേക്ക് പോവാം, താഴ്ച വരാം. പക്ഷെ അതിൽ നിന്ന് നമ്മൾ അകർമ്മം, വികർമ്മം, പിന്നെന്താ പറഞ്ഞത്? അകർമ്മ അവസ്ഥയിലേക്ക് എത്താത്തിടത്തോളം കാലം നമ്മൾ ചെയ്യുന്നത് നല്ല കർമ്മങ്ങളായിരിക്കും, പുണ്യകർമ്മങ്ങളാണ്. കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ പുണ്യകർമ്മങ്ങള് വൈദിക രീതിയിൽ ചെയ്യുമ്പോൾ പുണ്യകർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ ചെയ്താലും നമ്മൾ മുകളിലേക്ക് പോകും, അത് കഴിയുമ്പോൾ താഴ്ത്തേക്ക് വരും. എപ്പ വരെയും ആ കർമ്മത്തെ നമ്മൾ അകർമ്മമായിട്ട് മാറ്റില്ലാത്തിടത്തോളം വരെയും നമ്മൾ ഈ ചക്രത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. വികർമ്മികളെ കഥ പിന്നെ പറയാനേ ഇല്ല, അവര് പിന്നെ താഴ്ത്തിക്കാണ് പോണത്. കർമ്മികള് എന്ന് പറയുമ്പോൾ വൈദിക രീതിയിൽ കർമ്മം ചെയ്യുന്നവര് ഉയർന്നു പോകും. എപ്പ വരെയും അവര് അതായത് അകർമ്മം ചെയ്യുന്നത് വരെ, ഭഗവാനില് പരിപൂർണമായിട്ടുള്ള വിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിക്കുന്നത് വരെയും അവർ ഈ ഭൗതിക ലോകത്തില് മുകളിൽ നിന്ന് താഴത്തേക്കും താഴത്തുനിന്ന് മുകളിലേക്കും അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും എന്നാ പറയുന്നത്. അശുഭകർമ്മങ്ങൾ ചെയ്യുന്ന അതപ്പതിച്ച് മൃഗമോ വൃക്ഷമോ ചെടിയായി ജനിക്കും. അവരെ പിന്നെ ചിന്തിക്കാനില്ല. അത് വികർമ്മം ചെയ്യുന്നവര്, നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്നവര്. വികർമ്മികൾ ലൗകിക കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ലഭിക്കാൻ പോകുന്ന ക്ലേശപൂർണമായിട്ടുള്ള ഭൗതിക ശരീരമാണ്. വികർമ്മികളെ പറ്റി പറയാണ്. കാരണം അവരുടെ ജീവിതം, വികർമ്മികൾ പറയുമ്പോൾ അവരുടെ ജീവിതം എന്താണ്? മൃഗതുല്യമായിട്ടോ ആ ലെവലിലാണ് ചെയ്യാൻ പോകുന്നത് അല്ലെ. നമുക്കറിയാം, എന്തായാലും മനുഷ്യജീവിതം എന്ന് പറയുമ്പോൾ മൃഗത്തിനേലും അതുപോലെ തന്നെ വൃക്ഷലതാദികളെക്കാളും ബെറ്ററാണ്, ഒരു സംശയമില്ല അല്ലെ. അത്തരം ക്ലാസ് നമുക്കൊരു മനുഷ്യനായിട്ടില്ല. അപ്പൊ പറഞ്ഞ ആ ലെവലിലേക്ക് നമ്മൾ താഴും. വികർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ലെവലിലേക്ക്, വൃക്ഷലതാദികള് അല്ലെങ്കിൽ മൃഗങ്ങള്, ആ ലെവലിലേക്ക് നമ്മൾ താന്നു പോകും. കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിനും ശ്രദ്ധ കൊടുക്കുന്നു. കാരണം അവർ താഴ്ന്ന തര യോനികൾ പിറക്കാനിടയാകും, എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. അപ്പൊ കർമ്മികളിൽ തന്നെ കുറച്ച് വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ, ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഉയർന്ന ലോകങ്ങളിലേക്കോ അല്ലെങ്കിൽ ദൈവിക ഗുണമായിട്ടോ ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനോ ഉള്ള സാധ്യതയൊക്കെ നമുക്ക് ലഭിക്കും. അല്ല, നമ്മൾ ധനം മാത്രം, ഭൗതിക സുഖത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ, അതിനെ മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, വീണ്ടും നമ്മൾ പറയില്ല രജോ ഗുണം, 3 ഗുണങ്ങളായിട്ട് ഇതിന് ബന്ധമുണ്ട്. ഈ 3 ഗുണത്തില് സത്വഗുണത്തിലെങ്കിലും നമ്മൾ എത്തണം. നമ്മുടെ എല്ലാവരും പ്രവർത്തനം എന്ന് പറയുന്നത് ലക്ഷ്യം എന്നതിന് അറ്റ്ലീസ്റ്റ് സത്വഗുണത്തിലെങ്കിലും എത്തണം. സത്വഗുണത്തിലുള്ള എത്തിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് എന്താണ്, അടുത്ത ജന്മെങ്കിലും നമുക്ക് വീണ്ടും മനുഷ്യജന്മം കിട്ടും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അല്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്താണ്, സത്വഗുണത്തിലും പോലും എത്താത്ത രീതിയിലുള്ള ജന്മങ്ങളായിരിക്കും നമുക്ക് ലഭിക്കാം. അവിടെയാണ് അത്രയും ദൂരത്തിലേക്ക് പോയി നമ്മൾ വീഴും.
അതാണ് നമ്മൾ പറയണതും അതാണ് ഈ ജന്മത്തിൽ